കേരള കോൺഗ്രസിന് UDF അനുവദിച്ച വനിതാ കമ്മീഷൻ അംഗത്വത്തിന് പാർട്ടി ചെയർമാൻ KM മാണിയും വർക്കിംഗ് ചെയർമാൻ PJ ജോസഫും വെവ്വേറെ പേരുകൾ നിർദ്ദേശിച്ചതോടെയാണ് ഭിന്നത മറനീക്കിയത്. KM മാണി കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്തെ വനിതാ കമ്മീഷൻ അംഗം ലിസി ജോസിന്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ PJ ജോസഫ് പഴയ ജോസഫ് ഗ്രൂപ്പ് നേതാവ് മോനമ്മ കോക്കാടിന്റെ പേര് UDF നേതൃത്വത്തിന് സമർപ്പിച്ചു. ഇതോടെ വനിതാ കമ്മീഷനിൽ കേരള കോൺഗ്രസ് പ്രതിനിധിയുടെ സ്ഥാനം ഒഴിച്ചിടാൻ UDF നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. പാർട്ടിക്ക് അനുവദിച്ച പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ പേരും ഈ തർക്കം മൂലം നിശ്ചയിക്കാനായിട്ടില്ല. കേരള കോൺഗ്രസിന് ആവശ്യപ്പെട്ട സ്ഥാനം മുഴുവൻ കിട്ടാത്തതിനാലാണ് അംഗങ്ങളെ തീരുമാനിക്കാത്തതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ പാർട്ടിയിൽ ഒതുക്കപ്പെടുകയാണെന്ന് തോന്നൽ പഴയ കേരള കോൺഗ്രസ് J വിഭാഗത്തിനുണ്ട്. കേരള കോൺഗ്രസ് എന്ന പേര് നേരത്തെ ജോസഫ് വിഭാഗത്തിനായിരുന്നു. ആ പേര് കിട്ടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ വേണ്ട വിധത്തിൽ പാർട്ടി ചെയർമാൻ KM മാണി ഇടപെട്ടില്ലെന്ന വിശ്വാസമാണ് ജോസഫ് ഗ്രൂപ്പിനുള്ളത്. അതുകൊണ്ടാണ് യഥാർത്ഥ കേരള കോൺഗ്രസ് എന്ന അംഗീകാരം LDFിലുള്ള PC തോമസ് വിഭാഗത്തിന് ലഭിച്ചതെന്നാണ് അവരുടെ ധാരണ. കേരള കോൺഗ്രസ് M എന്ന പേര് തുടരാനാണ് KM മാണി ഈ നിലപാട് സ്വീകരിച്ചതെന്ന് വിശ്വസിക്കുന്ന ജോസഫ് ഗ്രൂപ്പുകാർ ഏറെയാണ്. ചീഫ് വിപ്പ് PC ജോർജ് മുഖ്യമന്ത്രിയുടെ പിന്തുണയോടെ മുന്നോട്ടു പോകുന്നു എന്നാണ് കേരള കോൺഗ്രസിലെ മറ്റ് 2 ഗ്രൂപ്പുകാരും കരുതുന്നത്. അതിന്റെ അമർഷമുണ്ടെങ്കിലും 2 ഗ്രൂപ്പുകൾക്കും പരസ്യമായി അത് പ്രകടിപ്പിക്കാനാവുന്നില്ല. അതിനിടെ പഴയ ജോസഫ് ഗ്രൂപ്പ് പുനരുജ്ജീവിപ്പിക്കണമെന്ന് ഒരു വിഭാഗം ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. കൂറുമാറ്റ നിയമമാണ് ഇതിന് തടസ്സം. എന്നാൽ സർക്കാരിന് നേരിയ ഭൂരിപക്ഷം മാത്രമുള്ളതിനാൽ ആ നിയമം നടപ്പാക്കാൻ കഴിയില്ലെന്നാണ് ഇക്കൂട്ടർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യ വിഷൻ, തിരുവനന്തപുരം.